യെസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? കുറച്ചുകൂടെ ആളുകൾ വരുമായിരിക്കും. നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് പഠിച്ചു? എന്താണ് കൈനമാറ്റിക്സ് എന്ന് പഠിച്ചു, അതുപോലെ എന്താണ് ഡയമെൻഷൻസ് പഠിച്ചു, ഡയമെൻഷണൽ മോഷൻസ് പഠിച്ചു, അതുപോലെ ഫ്രെയിംസ് ഓഫ് റെഫറൻസ് പഠിച്ചു, ഡിസ്റ്റൻസ്, ഡിസ്പ്ലേസ്മെന്റ്, സ്കേലാർസ്, വെക്ടേഴ്സ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന നെക്സ്റ്റ് കാര്യങ്ങളാണ് സ്പീഡ്, വെലോസിറ്റി, ആക്സലറേഷൻ. ഓക്കെ, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, അപ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് എന്താണ് സ്പീഡ് എന്നാണ്. ഓക്കെ, എന്താണ് സ്പീഡ്? ഡിസ്റ്റൻസ് മൂവ്ഡ് ബൈ ദ ഒബ്ജക്ട് പെർ യൂണിറ്റ് ടൈം ആണ് സ്പീഡായിട്ട് വരുന്നത്. അതായത് ഏതൊരു സാധനത്തിനെയും നമ്മൾ ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സാധനത്തിനെ നമ്മൾ ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മൾ വിളിക്കുന്നത് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആ സാധനം എന്നാണ്. റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആ സാധനം. ഇവിടെ എന്താണോ വരുന്നത് അത് ഡിവൈഡ് ബൈ ടൈം ചെയ്താൽ അതിന് നമ്മൾ എന്ത് വിളിക്കും? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ്. ഇപ്പൊ എക്സ് ബൈ ടൈം ചെയ്താൽ നമ്മൾ എന്ത് വിളിക്കും? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് എക്സ് ആണ് അതിന്റെ ഉത്തരം. ഓക്കെ, അതായത് നമ്മളിവിടെ ചെയ്യുന്നതാണ് ഡിസ്റ്റൻസ് ട്രാവൽഡ് ഡിവൈഡഡ് ബൈ ടൈം ആണ് നമുക്ക് എന്തായിട്ട് കിട്ടുന്നത്? സ്പീഡായിട്ട് കിട്ടുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വിളിക്കുന്നു? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്റ്റൻസ് ആണ് സ്പീഡ് എന്ന് നമ്മൾ അതിനെ ഡിഫൈൻ ചെയ്യുന്നു. റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്റ്റൻസ് ആണ് എന്ത്? സ്പീഡ്. റേറ്റ് ഓഫ് ചേഞ്ച് എന്ന് പറയുന്നത് എന്താണ്? ഡിവൈഡഡ് ബൈ ടൈം ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം ആണ് എന്ത് കിട്ടുന്നത്? സ്പീഡായിട്ട് കിട്ടുന്നത്. ഡിസ്റ്റൻസ് ഗിവൺ ഇസ് എ സ്കേലാർ അല്ലെ? ടൈം ആണെങ്കിലോ അതും സ്കേലാർ ആണ്. അതുകൊണ്ട് അതിന്റെ റിസൾട്ടന്റ് ആയിട്ട് വരുന്ന സ്പീഡ് എന്താണ്? ഇറ്റ് ഇസ് ഓൾസോ എ സ്കേലാർ ക്വാണ്ടിറ്റി. അതായത് എന്തില്ല? സ്പീഡിന് ഡയറക്ഷൻ ഇല്ല. ഇറ്റ് ഇസ് എ സ്കേലാർ ക്വാണ്ടിറ്റി, ഇറ്റ് ഹാസ് ഓൺലി മാഗ്നിറ്റ്യൂഡ്. ഓക്കെ, ഇനി യൂണിറ്റ് കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കാം? സ്പീഡ് ഇസ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് അല്ലെ? ഡിസ്റ്റൻസിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്. ടൈമിന്റെ യൂണിറ്റ് എന്താണ്? സെക്കൻഡ് ആണ്. അതുകൊണ്ട് തന്നെ സ്പീഡിന്റെ യൂണിറ്റ് എന്തായിരിക്കും? ഇറ്റ് വിൽ ബി മീറ്റർ പെർ സെക്കൻഡ്. ഇങ്ങനെ എഴുതാം, മീറ്റർ പെർ സെക്കൻഡ് ഇങ്ങനെയും എഴുതാം. ഇത് രണ്ടും സെയിം ആണ്. ഓക്കെ, മീറ്റർ സെക്കൻഡ് റേസ്റ്റ് -1 എന്ന് എഴുതിയാലും മീറ്റർ പെർ സെക്കൻഡ് എന്ന് എഴുതിയാലും എന്താണ്? അത് രണ്ടും സെയിം ആണ്. മീറ്റർ പെർ സെക്കൻഡ് ആണ് എന്തായിട്ട് വരുന്നത്? സ്പീഡിന്റെ യൂണിറ്റ് ആയിട്ട് വരുന്നത്. അതല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഇത് കിലോമീറ്റർ പെർ അവർ. ഓക്കെ, കിലോമീറ്റർ പെർ അവറും മീറ്റർ പെർ സെക്കൻഡും എന്ത് തന്നെയാണ്? സ്പീഡിന്റെ തന്നെ യൂണിറ്റുകളാണ്. അതിന്റെ കൺവേർഷൻ അറിയാമോ? നമുക്ക് മീറ്റർ പെർ സെക്കൻഡിൽ തന്നാൽ കിലോമീറ്റർ പെർ അവറിലാക്കാനും കിലോമീറ്റർ പെർ അവർ തന്നാൽ മീറ്റർ പെർ സെക്കൻഡിലാക്കാനും അറിയാമോ? എല്ലാവർക്കും അറിയാമോ? ഞാൻ പറയണം എന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഒരാളെങ്കിലും കമന്റ് ചെയ്താൽ ഞാൻ പറയും. കൺവേർഷൻ പറയണോ വേണ്ടയോ? വേണ്ട എന്നല്ലേ നോ എന്ന് പറഞ്ഞ് അർത്ഥാക്കുന്നത്? നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ആരെങ്കിലും ഒരാൾക്ക് അറിയില്ല എന്നാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും. അറിയില്ല, ഓക്കെ, ഐ വിൽ ടെൽ യു, നോ പ്രോബ്ലം. നോക്കൂ, 1 കിലോമീറ്റർ പെർ 1 മണിക്കൂറാണ് അല്ലെ? 1 കിലോമീറ്റർ പെർ 1 മണിക്കൂറാണ്. അതെന്താണ്? 1000 മീറ്റർ പെർ മണിക്കൂറിനെ ആക്കി എന്താണ്? 60 മിനിറ്റ് ആണ് ഒരു മണിക്കൂർ അല്ലെ? 60 മിനിറ്റ് ആണ് ഒരു സെക്കൻഡ്. അപ്പൊ 60 മിനിറ്റ് ഒരു സെക്കൻഡ് എന്നല്ല, 60 സെക്കൻഡ് ഒരു മിനിറ്റ്, 60 മിനിറ്റ് ഒരു മണിക്കൂർ. അപ്പൊ 60 ഗുണിക്കണം 60 ചെയ്ത് എന്ത് കിട്ടും? സെക്കൻഡിലുള്ള സമയം കിട്ടും. ഒരു മണിക്കൂറിനെ സെക്കൻഡിലേക്ക് ആക്കി എത്രയാണ്? 60 ഗുണിക്കണം 60 ആണ് അല്ലെ? അപ്പൊ 1000 മീറ്റർ ബൈ 60 ഗുണിക്കണം 60 ആണ് എന്തായിട്ട് വരുന്നത്? 1 കിലോമീറ്റർ പെർ അവർ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ 0 വെട്ടിപ്പോയി, ഈ 0 വെട്ടിപ്പോയി, ബാക്കി എന്തായി? 10/36 മീറ്റർ പെർ സെക്കൻഡ്, അഥവാ 5/18 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടുന്നു. അതായത് 1 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ഇൻറ്റു 5/18 ചെയ്യണം. ഇതേ സാധനം തിരിച്ചു ചെയ്താൽ ഇപ്പൊ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? 1 കിലോമീറ്റർ പെർ അവർ ഇസ് ഈക്വൽ ടു 5/18 മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. ഇതിനെ തന്നെ എനിക്ക് എങ്ങനെ എഴുതാം? 18/5 കിലോമീറ്റർ പെർ അവർ ഇസ് ഈക്വൽ ടു 1 മീറ്റർ പെർ സെക്കൻഡ് എന്ന് എഴുതാം. എഴുതിക്കൂടെ? അപ്പൊ നമുക്ക് എന്ത് പറയാം? 1 മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇൻറ്റു 18/5 ചെയ്യുക. മനസ്സിലായോ? ഇപ്പൊ നമുക്ക് ഓർത്തേക്കാൻ എളുപ്പത്തിന് പറഞ്ഞുതരാം. കിലോമീറ്ററിനെ മീറ്റർ ആക്കാന്ന് പറഞ്ഞാൽ എന്താണ്? വലുതിനെ ചെറുതാക്കാന്നാണ് അല്ലെ? കിലോമീറ്റർ വലുതാണ്, മീറ്റർ ചെറുതാണ്. അപ്പൊ എന്ത് ചെയ്യുക? മുകളിൽ ചെറുതിലേക്കല്ലേ ആക്കുന്നത്? അപ്പൊ മുകളിൽ ചെറുത് വരിക. 5/18 5 ആണല്ലോ ചെറുത്, 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ 18/5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. കിട്ടിയോ? ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഇതാണ് നമ്മുടെ കൺവേർഷൻ ഇക്വേഷൻ. 5/18 കൊണ്ട് കിലോമീറ്റർ പെർ അവറിനെ ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? മീറ്റർ പെർ സെക്കൻഡ് കിട്ടും. 18/5 കൊണ്ട് മീറ്റർ പെർ സെക്കൻഡിനെ ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? വിൽ ഗെറ്റ് കിലോമീറ്റർ പെർ അവർ. കിട്ടിയോ? 1 കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ 5/18 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 1 മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 18/5 കിലോമീറ്റർ പെർ അവർ ആണ്.
ക്ലിയർ ആണോ? റിപ്പീറ്റ് ചെയ്യണോ? ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മനസ്സിലായില്ല, റിപ്പീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അപ്പൊ പറയണം കേട്ടോ. റിപ്പീറ്റ് എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ മതി, ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരും. ഓക്കെ, നിങ്ങളുടെ ആവശ്യത്തിനാണ് നിങ്ങൾ പഠിക്കാൻ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവണം. നമ്മുടെ അൾട്ടിമേറ്റ് എയിം അതാണ്. അത് പറഞ്ഞുതരാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ഒരു മടിയില്ല, 2, 3, 4 പ്രാവശ്യം പറഞ്ഞുതരാനും എനിക്ക് ഒരു മടിയില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചോദിക്കുക? റിപ്പീറ്റ് ചെയ്യണം, ഒന്നുകൂടി പറയണം എന്ന് പറഞ്ഞാൽ അപ്പൊ പറഞ്ഞുതരും. അപ്പൊ നമ്മൾ സ്പീഡ് എന്നാന്ന് പഠിച്ചു. സ്കേലാർ ക്വാണ്ടിറ്റി ആണ് നമ്മൾ പറഞ്ഞു. എന്തുകൊണ്ടാണ്? അതിന് എന്ത് മാത്രമേ ഉള്ളൂ? മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, മറിച്ച് എന്തില്ല? ഡയറക്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് വിളിക്കുന്നു? ഇറ്റ് ഹാസ് ഓൺലി മാഗ്നിറ്റ്യൂഡ് അല്ലേ? മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള വാല്യൂ ആണ് ഇത് സ്പീഡ് എന്ന് പറയുന്നത്. അതിന് എന്തില്ല? ഡയറക്ഷൻ ഇല്ല. ഇതെങ്ങനെ പിങ്ക് വയലറ്റ് ആയി? കൊള്ളാലോ. ഓക്കെ, മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, അതിനെന്തില്ല? ഡയറക്ഷൻ ഇല്ല. ഓക്കെ, ഇനി എന്താണ്? പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണ നിങ്ങൾക്ക് ഒരു വാഹനത്തിന്റെ സ്പീഡ് കണ്ടുപിടിക്കാൻ ഡിസ്റ്റൻസ് ബൈ ടൈം ചെയ്താൽ മതിയോ? സാധാരണഗതിയിൽ സ്പീഡ് കോൺസ്റ്റന്റ് അല്ല. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾ വീട്ടിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് പോയിട്ട് പഴം വാങ്ങാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ഇവിടെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തുടങ്ങി. ഓക്കെ, വീട്ടിൽ നിങ്ങൾ തുടങ്ങി. അപ്പൊ ഇവിടെയാണ് NH. ഇത് NH ആണ്. ഇവിടെ ഒരു സിഗ്നൽ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു സിഗ്നൽ ഉണ്ട്. അത് കഴിഞ്ഞ് നിങ്ങളുടെ കട എവിടെയാണ്? കട ഇവിടെയാണ്. ഓക്കെ, ഇവിടെയാണ് നിങ്ങളുടെ കട. ഈ കടയിൽ നിന്നാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? സാധനം വാങ്ങാനായിട്ട് പോകുന്നത്. ഓക്കെ, ഈ കടയിൽ നിന്ന് നിങ്ങൾ സാധനം വാങ്ങാനായിട്ട് പോവാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ പഴം തൂക്കിയിട്ടുണ്ട്, പഴം വാങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീട്ടിൽ നിന്നും NH വരെയുള്ള ദൂരം, അതായത് ഊട് വഴികളുള്ള ദൂരമാണ് അല്ലെ? ആ ദൂരം നിങ്ങൾ 40 കിലോമീറ്റർ പെർ അവർ 50 കിലോമീറ്റർ പെർ അവറിൽ പോവോ? ഒരിക്കലും പോവില്ല അല്ലെ? ആ ഊട് വഴികളുള്ള ദൂരത്തിലൂടെ നിങ്ങൾ എന്ത് ചെയ്യും? കമ്പാരിറ്റീവ്ലി പതുക്കെ ആയിരിക്കും ട്രാവൽ ചെയ്യുക അല്ലെ? 20 കിലോമീറ്റർ പെർ അവർ അല്ലെങ്കിൽ എന്താണ് 10 കിലോമീറ്റർ പെർ അവർ, ആ ഒരു സ്പീഡിലായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക? സാധാരണഗതിയിൽ ഈ ഊട് വഴികളിലൂടെ ട്രാവൽ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ NH കയറി. NH കയറുമ്പോൾ നിങ്ങളുടെ സ്പീഡ് ഒരു 30 കിലോമീറ്റർ പെർ അവർ ആണെന്ന് വിചാരിക്കുക. പിന്നെ എന്ത് ചെയ്യുന്നു? അത് കൂടി വരുന്നു അല്ലെ? കൂടി ഒരു 60, 70, 70 ഒക്കെ ആവും അല്ലെ? 70 കിലോമീറ്റർ പെർ അവറിലൊക്കെ നമ്മൾ NH പോകും. എന്നിട്ട് ഈ സിഗ്നലിൽ റെഡ് സിഗ്നൽ ആണോ നിങ്ങൾ എന്ത് ചെയ്യും? നേരെ അവിടെ നിന്ന് കുറച്ച് 0 ആക്കും അല്ലെ? 0 കിലോമീറ്റർ പെർ അവർ ആക്കും, വാഹനം നിർത്തും. എന്നിട്ട് എന്ത് ചെയ്യും? വീണ്ടും സിഗ്നൽ മാറി പച്ച സിഗ്നൽ ആകുമ്പോഴോ നിങ്ങൾ വീണ്ടും വണ്ടി എന്ത് ചെയ്യും? സ്പീഡ് കൂട്ടും. സ്പീഡ് കൂട്ടി എന്ത് ചെയ്യും? വീണ്ടും 0 നിന്നും അത് കൂടി വരികയാണ്. 0 നേരെ 70 ആവോ? ഇല്ല. 0 നിന്ന് 10, 20, 30, 40 അങ്ങനെ വീണ്ടും 70 ആയി. പിന്നെ എന്ത് ചെയ്തു? കട എത്തിയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? വീണ്ടും സ്റ്റോപ്പ് ചെയ്ത് 0 കിലോമീറ്റർ പെർ അവർ ആക്കി അല്ലെ? ഇവിടെ വീണ്ടും 70 നിങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്തു? നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്ത് 0 കിലോമീറ്റർ പെർ അവർ ആക്കി നിർത്തി. ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോഴും ഇതേപോലെ ആയിരിക്കും നിങ്ങൾ ട്രാവൽ ചെയ്യുക അല്ലെ? ഇങ്ങനെ വന്ന് ഇതേപോലെ ഈ വീടിനടുത്തെത്തുമ്പോൾ എന്താവും? നിങ്ങളുടെ സ്പീഡ് ഇവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സിഗ്നൽ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് എന്ത് സംഭവിക്കുന്നു? ഓരോ ഇൻസ്റ്റന്റിലും നിങ്ങളുടെ വാഹനത്തിന്റെ സ്പീഡ് മാറുന്നില്ലേ? ഓരോ ഇൻസ്റ്റന്റിലും, ഓരോ ക്ഷണത്തിലും, ഓരോ തൽക്ഷണം എന്ന് പറയുന്ന ക്ഷണത്തിലും എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ വാഹനത്തിന്റെ സ്പീഡ് മാറുന്നു. ഈ ഓരോ ക്ഷണങ്ങളിലും, ഓരോ സെക്കൻഡിലും നിങ്ങളുടെ വാഹനത്തിന്റെ സ്പീഡ് നിങ്ങളുടെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ കാണിക്കും അല്ലെ? നിങ്ങൾ പഴയ ടൈപ്പ് സ്കൂട്ടി ആണെങ്കിൽ ഇങ്ങനെ കൂടി വരുന്നതും കുറഞ്ഞു വരുന്ന ഒരു സാധനം കാണിക്കും. അതുപോലെ ഡിജിറ്റൽ സ്കൂട്ടി ആണെങ്കിൽ എന്ത് ചെയ്യും? സ്പീഡ് എത്രയാണെന്നുള്ളത് റിയൽ ടൈമിൽ എന്ത് ചെയ്യും? കൂടിയും കുറഞ്ഞും എഴുതി കാണിച്ചു തരും അല്ലെ? ഇലക്ട്രോണിക് സ്കൂട്ടിയിൽ എഴുതി കാണിച്ചു തരും അല്ലെ? ഇത്തരത്തിൽ ഈ സ്പീഡ് കാണിക്കുന്ന എക്യുപ്മെന്റ് പേരെന്താണ്? എന്താണ് ആ സാധനത്തിന്റെ പേര്? വാട്ട് ഇസ് ദ നെയിം ഓഫ് ദ എക്യുപ്മെന്റ്? യെസ്, ഇറ്റ് ഇസ് സ്പീഡോമീറ്റർ അല്ലെ? സ്പീഡോമീറ്റർ എന്ന് പറയുന്ന എക്യുപ്മെന്റ് ആണ് എന്ത് ചെയ്യുന്നത്? വണ്ടിയുടെ ഫ്രണ്ടിൽ നമുക്ക് സ്പീഡ് റിയൽ ടൈം ആയിട്ട് നമ്മുടെ ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് കാണിച്ചു തരുന്ന സാധനം. എന്താണ് ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് എന്ന് പറഞ്ഞാൽ? ആ ഒരു സെക്കൻഡിൽ നിങ്ങളുടെ വാഹനത്തിന്റെ സ്പീഡ് എന്താണോ അതാണ് കാണിക്കുന്നത്. യെസ്, എന്റെ അടുത്ത ക്വസ്റ്റ്യൻ അതാണ് നിഖിൽ, എന്റെ ക്വസ്റ്റ്യൻ അതാണ്. അപ്പൊ എന്താണ് ഓഡോമീറ്റർ? ഇത് സ്പീഡോമീറ്റർ ആണെങ്കിൽ എന്താണ് ഓഡോമീറ്റർ? സ്പീഡോമീറ്റർ ഷോസ് സ്പീഡ് ആണെങ്കിൽ വാട്ട് ഡസ് ഓഡോമീറ്റർ ഷോ? എന്താണ് ഓഡോമീറ്റർ? യെസ്, ഡിസ്റ്റൻസ് കാണിക്കുന്ന സാധനമാണ് എന്ത്? ഓഡോമീറ്റർ എന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, PSC മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഓഡോമീറ്റർ എന്ന് പറഞ്ഞാൽ? ഒരു വാഹനം ആ സമയം വരെ സഞ്ചരിച്ച ദൂരത്തെ കാണിക്കുന്ന സാധനമാണ് ഓഡോമീറ്റർ. ഓക്കെ ആണെങ്കിൽ മനസ്സിലായോ? അതായത് ഇപ്പൊ നിങ്ങളുടെ വണ്ടിയിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് കാണും 54,654 കിലോമീറ്റർ ഇത് ട്രാവൽ ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്പൊ അത്രയും കിലോമീറ്ററുകൾ വാഹനം ട്രാവൽ ചെയ്ത് കഴിഞ്ഞു എന്ന് എഴുതി കാണിക്കുന്ന ആ സാധനമാണ് എന്ത്? അതാണ് നമ്മുടെ ഓഡോമീറ്റർ എന്ന് പറയുന്നത്. ഇറ്റ് ഷോസ് ദി ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ദി ഒബ്ജക്ട്. സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും, സ്പീഡ് കാണിക്കുന്ന എക്യുപ്മെന്റ് ഏതാണെന്ന് ചോദിക്കും. സ്പീഡോമീറ്റർ ഉണ്ടാവും, ഓപ്ഷനിൽ ഓഡോമീറ്റർ ഉണ്ടാവും. എല്ലാവരും ഓഡോമീറ്റർ കുത്തിയിട്ട് വരും. തെറ്റിക്കരുത്, ഇറ്റ് ഈസ് നോട്ട് ഓഡോമീറ്റർ. സ്പീഡോമീറ്റർ ആണ് സ്പീഡ് കാണിക്കുന്നത്. ഓഡോമീറ്റർ കാണിക്കുന്നത് എന്താണ്? ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ദി വെഹിക്കിൾ ആണ്. ഓക്കെ ആയല്ലോ? ക്ലിയർ ആയല്ലോ? ഓഡോമീറ്റർ ഷോസ് ദി ഡിസ്റ്റൻസ് ട്രാവൽഡ്. ഓക്കെ, ഇനി നോക്കൂ, സാധാരണ ഇപ്പൊ ഈ ഒരു ട്രാവൽ നിങ്ങൾ എടുത്തു, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെ പോയി, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെ പോയി, തിരിച്ചെന്ത് ചെയ്തു? അതേപോലെ തിരിച്ച് ഇവിടം വരെ വന്നു.
ഈ വരുന്ന യാത്രയിൽ മുഴുവൻ നിങ്ങളുടെ വാഹനത്തിന് എന്തുണ്ട്? ഒരുപാട് തരം സ്പീഡുകളുണ്ട് അല്ലെ? ഒരുപാട് തരം ടാക്കോമീറ്റർ റൗണ്ട്സ് പെർ മിനിറ്റ് മെഷർമെന്റ്. ഓക്കെ, അത് ടയറിന്റെ റൗണ്ട്സ് പെർ മിനിറ്റ് മെഷർ ചെയ്യുന്നതാണ് ടാക്കോമീറ്റർ. അത്രയൊന്നും ബുദ്ധിമുട്ട് ചോദിക്കില്ല എന്ന് വിചാരിക്കാം. ഓക്കെ, പോട്ടെ. ഇവിടെ നോക്കൂ, അതായത് നിങ്ങൾ യാത്ര ചെയ്യുന്ന മൊത്തം ഡിസ്റ്റൻസിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് തവണ നിങ്ങളുടെ സ്പീഡ് മാറ്റുന്നുണ്ട് അല്ലെ? ഇപ്പൊ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു KSRTC നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്ലോ ഡൗൺ ചെയ്ത് സൈഡിലേക്ക് മാറി കൊടുക്കും അല്ലെ? പൊക്കോളൂ എന്ന് പറയും അല്ലെ? നമുക്ക് ഭയങ്കര വലിയ വണ്ടിയാണത്. നമ്മൾ ചെറിയ സ്കൂട്ടിയിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സൈഡിലേക്ക് മാറി സ്പീഡ് കുറച്ച് കൊടുക്കും, അവർ പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ലെ? ഇത്തരത്തിൽ ഒരേ യാത്രയിൽ തന്നെ നമ്മൾ ഒന്നിലധികം തവണ എന്ത് ചെയ്യുന്നുണ്ട്? സ്പീഡ് മാറ്റുന്നുണ്ട്. ഒന്നിലധികം എന്നല്ല, 100-ലധികം തവണ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്പീഡ് മാറ്റുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരു സ്പീഡ് എന്ന് പറയുന്നത്, നിങ്ങൾ എന്നിട്ട് എക്സാമിന് നോക്കൂ, ആ കാർ ട്രാവൽസ് അറ്റ് സ്പീഡ് ഓഫ് 30 km/h എന്നാണ് ക്വസ്റ്റ്യനിൽ വരിക അല്ലെ? അതെന്താ അങ്ങനെ വരാൻ കാരണം? കാർ ട്രാവൽസ് അറ്റ് സ്പീഡ് ഓഫ് 30 km/h എന്ന് പറയും. പക്ഷെ ഒരിക്കലും എന്ത് പറയില്ല, ആ പറയുന്ന 30 km/h എന്ന് പറയുന്നത് എന്താണ്? അതതിന്റെ ആവറേജ് സ്പീഡാണ്, അതതിന്റെ ശരാശരി വേഗതയാണ്. ശരാശരി വേഗത എന്ന് പറഞ്ഞാൽ എന്താണ്? ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ടോട്ടൽ ടൈം ടേക്കൺ. അതാണ് എന്ത്? ആവറേജ് സ്പീഡ്. സാധാരണ ഇതിൽ നിങ്ങളോട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറയുക എന്തായിരിക്കും? ആവറേജ് സ്പീഡ് ആയിരിക്കും. നമ്മൾ ടോട്ടൽ ജേർണിയെ ഹോളായിട്ട് എടുക്കും അല്ലെ? 10 km ആണ് ദൂരം, 10 km അങ്ങോട്ട് പോയി, പിന്നെ എന്ത് ചെയ്തു? 10 km തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഓക്കെ, 10 km നമ്മൾ അങ്ങോട്ട് പോയി, 10 km നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നു. ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് എത്രയായി? 20 km ആയി. മൊത്തം എടുത്ത ടൈം 1 മണിക്കൂറാണെന്ന് വിചാരിക്കുക പോയി വരാൻ. അങ്ങനെ നമുക്ക് എന്ത് പറയാം? സ്പീഡ് is equal to 20/1 is equal to 20 km/h എന്ന് പറയാം. പറഞ്ഞൂടെ? 20/1 is equal to 20 km/h ആണ് നമ്മുടെ സ്പീഡ് എന്ന് നമുക്ക് പറയാം. മനസ്സിലായോ? അതെന്താണ് തരുന്നത്? ഈ തരുന്ന സ്പീഡ് എന്താണ്? ദിസ് ഇസ് ആവറേജ് സ്പീഡ്. മനസ്സിലായോ? ആവറേജ് സ്പീഡ് വേറെ, ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് വേറെ, യൂണിഫോം സ്പീഡ് വേറെ, നോൺ യൂണിഫോം സ്പീഡ് വേറെ. 4 തരത്തിലാണ് നമ്മൾ സ്പീഡിനെ ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, ആവറേജ് സ്പീഡ് എന്നാണ് മനസ്സിലായോ? ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽ ഡിവൈഡഡ് ബൈ ടോട്ടൽ ടൈം ടേക്കൺ ആണ് എന്തായിട്ട് വരുന്നത്? ആവറേജ് സ്പീഡായിട്ട് വരുന്നത്. ഇനി എന്താണ് ഇൻസ്റ്റന്റേനിയസ് സ്പീഡ്? ഓരോ ഇൻസ്റ്റന്റിലും, ഓരോ പർട്ടിക്കുലർ ഇൻസ്റ്റന്റിലും ഒരു വാഹനം കാണിക്കുന്ന സ്പീഡ്, ആ വാഹനത്തിന്റെ സ്പീഡോമീറ്റർ കാണിക്കുന്ന സ്പീഡാണ് എന്ത്? അതിന്റെ ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് അല്ലെങ്കിൽ തൽക്ഷണ വേഗത എന്ന് പറയുന്നത്. തൽക്ഷണ വേഗത. ഓക്കെ, തൽക്ഷണ വേഗത എന്താണ്? ഒരു വാഹനം ഒരു ഇൻസ്റ്റന്റിൽ കാണിക്കുന്ന സ്പീഡ്. അത് ഞാൻ പറഞ്ഞില്ല, NH-ലേക്ക് നിങ്ങൾ കയറുമ്പോൾ നിങ്ങളുടെ സ്പീഡോമീറ്ററിലേക്ക് നിങ്ങൾ നോക്കിയപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത് 30 km/h എന്നാണ്. അതിനർത്ഥം എന്താണ്? നിങ്ങളുടെ ആ ഇൻസ്റ്റന്റിലെ സ്പീഡാണ് എന്ത്? 30 km/h. ഇനി നിങ്ങൾ നല്ലോണം സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വെറുതെ നിങ്ങൾ സ്പീഡോമീറ്ററിൽ നോക്കിയപ്പോൾ 70 km എന്ന് എഴുതി കാണിക്കും. അതിനർത്ഥം എന്താണ്? ആ ഇൻസ്റ്റന്റിൽ നിങ്ങളുടെ വാഹനം 70 km ആണ്. നിങ്ങൾ സിഗ്നൽ എത്തിയപ്പോൾ എന്ത് ചെയ്തു? സ്പീഡ് നന്നായി കുറച്ച് വണ്ടി സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ നിങ്ങളുടെ വാഹനം എന്ത് കാണിക്കും? 0 km/h എന്ന് കാണിക്കും അല്ലെ? അതൊക്കെ എന്താണ്? ആ ഇൻസ്റ്റന്റിലുള്ള സ്പീഡാണ്. ഇറ്റ് ഇസ് ഗിവൺ ബൈ ഇൻസ്റ്റന്റേനിയസ് സ്പീഡ്. ഓക്കെ, ഇനി എന്താണ് ഈ യൂണിഫോം സ്പീഡും നോൺ യൂണിഫോം സ്പീഡും? ഓക്കെ, ഇവിടെ നോക്കൂ, പോയിന്റ് എ ടു പോയിന്റ് ബി. അങ്ങനെ ഞാൻ 4 ആക്കി ഡിവൈഡ് ചെയ്തു. എക്സ്, വൈ, റിസൾട്ട് എന്ന പേരും കൊടുത്തു. ഓക്കെ, ഇത് 10 മീറ്റർ, ഇതും 10 മീറ്റർ, ഇതും 10 മീറ്റർ, ഇതും 10 മീറ്റർ. ഓക്കെ, ഈ 10 മീറ്റർ ട്രാവൽ ചെയ്യാൻ ഞാൻ 5 സെക്കൻഡ് സമയം എടുത്തു. ഇവിടെ 5 സെക്കൻഡ്, ഇവിടെ 5 സെക്കൻഡ്, ഇവിടെ 5 സെക്കൻഡ്. ഇങ്ങനെയാണെങ്കിൽ എക്സ് എന്ന് പറയുന്ന പോയിന്റിൽ എൻ്റെ സ്പീഡ് എത്രയാണ്? എക്സ് എന്ന് പറയുന്ന പോയിന്റിൽ ഞാൻ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് എത്രയാണ്? 10 മീറ്റർ ആണ് അല്ലെ? എൻ്റെ ആവറേജ് സ്പീഡാണ് പറയുന്നത്. 10 മീറ്റർ ഞാൻ ട്രാവൽ ചെയ്തു 5 സെക്കൻഡിൽ. അപ്പൊ എത്രയായി? 10/5 = 2 m/s ആയി അല്ലെ? അതാണ് എൻ്റെ സ്പീഡ്. എപ്പോ? അറ്റ് എക്സ് എന്ന് പറയുന്ന പോയിന്റിൽ. വൈ എന്ന് പറയുന്ന പോയിന്റിലോ ഞാൻ മൊത്തം ട്രാവൽ എത്രയായി? 20 മീറ്റർ ആയി അല്ലെ? 10 മീറ്റർ പ്ലസ് 10 മീറ്റർ, 20 മീറ്റർ ഞാൻ ട്രാവൽ ചെയ്തു. എത്ര സെക്കൻഡിൽ? 10 സെക്കൻഡ്. 20/10 = 2 m/s എന്ന് കിട്ടുന്നു. ഇസഡിലാണെങ്കിലോ 30/15 = 2 m/s എന്ന് കിട്ടുന്നു. ഇനി ബിയിലാണെങ്കിലോ 40/20 = 2 m/s എന്ന് കിട്ടുന്നു. ഇവിടെ എല്ലാവരും എന്ത് വരുന്നു? ഈക്വൽ ആയിട്ടുള്ള സ്പീഡാണ് നമുക്ക് വരുന്നത് ആണല്ലോ. ഇനി ഇതേ സാധനം തന്നെ നമുക്ക് വേറെ രീതിയിൽ എടുക്കാം. ഫോർ എക്സാമ്പിൾ, വീണ്ടും എ ടു ബി. ഓക്കെ, ഞാൻ 4 ആക്കി ഡിവൈഡ് ചെയ്യുന്നു. എക്സ്, വൈ, ഇസഡ്. ഓക്കെ, വീണ്ടും 10 മീറ്റർ, 10 മീറ്റർ, 10 മീറ്റർ, 10 മീറ്റർ. പക്ഷേ ഇവിടെ 5 സെക്കൻഡ്, ഇവിടെ 8 സെക്കൻഡ്, ഇവിടെ 12 സെക്കൻഡ്, വീണ്ടും 5 സെക്കൻഡ്. ഇതാണ് ഞാൻ എടുക്കുന്ന സമയം എന്ന് വിചാരിക്കുക. ഇവിടെ എന്തായി? ഇവിടെ തുല്യമായ ഡിസ്റ്റൻസ് ഇടവേളകളാണ്, തുല്യമായ സമയ ഇടവേളകളാണ് ഫസ്റ്റ് കേസിൽ. സെക്കൻഡ് കേസിലോ ഡിസ്റ്റൻസിന്റെ ഇടവേളകൾ എപ്പോഴും തുല്യമാണ് അല്ലെ? 10, 10, 10, 10 തന്നെയാണ്. പക്ഷെ എന്താണ് ഈ 5, 8, 12, 5 എന്ന് പറയുന്നത് എന്താണ്? ഡിഫറെന്റ് ആയിട്ടുള്ള ടൈം ഇന്റർവെൽസ് നമുക്ക് വന്നു. അങ്ങനെയാണെങ്കിൽ എക്സിൽ എന്തായിരിക്കും എൻ്റെ സ്പീഡ്? എത്രയായിരിക്കും? 10/5 = 2 m/s തന്നെയാണ് അല്ലെ? വൈയിലാണെങ്കിലോ ഞാൻ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് 20 മീറ്റേഴ്സ് ആണ്. സമയം എത്ര എടുത്തു? 5 + 8 ആണ്
അല്ലെ? 8 5 13, 20/13 മീറ്റർ പെർ സെക്കൻഡ് ആയി. ഇനി സെഡിലാണെങ്കിലോ 30 മീറ്റർ ഞാൻ സഞ്ചരിച്ചു, എടുത്ത സമയം എത്രയാണ്? ഇത് 12 10 25 മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലെ? അതിന് 25 മീറ്റർ പെർ സെക്കൻഡ് എനിക്ക് ചെറുതാക്കാലോ. എത്രയാക്കാം? 30/25 എന്നുള്ളതിന് എനിക്ക് എന്താക്കാം? 6/5 എന്നാക്കാം അല്ലെ? 6/5 മീറ്റർ പെർ സെക്കൻഡ്. ഇനി ബിയിലാണെങ്കിലോ 40 ഡിവൈഡഡ് ബൈ 30 അല്ലെ? ഈക്വൽ ടു 4/3 മീറ്റർ പെർ സെക്കൻഡ് അല്ലെ? ഇത് രണ്ടാമത്തെ കേസ്. ഇനി മൂന്നാമത്തെ കേസ് നോക്കൂ. വീണ്ടും എ ടു ബി വരെയുള്ള ഡിസ്റ്റൻസ് 40 മീറ്റർ തന്നെയാണ് ഡിസ്റ്റൻസ്. പക്ഷെ അതിന് ഞാൻ എന്ത് ചെയ്യുന്നു? 3 ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, 10 മീറ്റർ, ഇത് 20 മീറ്റർ, ഇത് 10 മീറ്റർ. പക്ഷെ എന്താണ്? എക്സും വൈയും മാത്രമേ ഉള്ളൂ. സമയ ഇടവേളകൾ എന്താണ്? അത് തുല്യമാണ്. 5 സെക്കൻഡ്സ് 5 സെക്കൻഡ്സ് 5 സെക്കൻഡ്സ്. അങ്ങനെയാണെങ്കിലോ എക്സൽ എന്തായിരിക്കും? 10/5 = 2 മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. വൈയിലോ? വൈ എത്തുമ്പോഴേക്ക് എത്ര? 20 + 10 30 മീറ്റേഴ്സ് ആയി. 30 ഡിവൈഡഡ് ബൈ 10 = 3 മീറ്റർ പെർ സെക്കൻഡ് എന്നായി. മറിച്ച് ബിയിൽ എത്തുമ്പോഴാണെങ്കിലോ 40/15 = 8/3 മീറ്റർ പെർ സെക്കൻഡ് എന്ന് ആയി. അല്ലേ? അല്ലേ? ഇവിടെ 3 വെലോസിറ്റി നമുക്ക് എന്ത് കിട്ടി? മാറിയാണ് കിട്ടിയത്. 3 സ്പീഡ് നമുക്ക് മാറിയാണ് കിട്ടിയത്. അതായത് ഇവിടെ എന്താണ്? സ്പീഡ് മാറിയാണ് കിട്ടിയത്. അതായത് യൂണിഫോം മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? The speed of the body remains constant. ശരിക്കും വെലോസിറ്റി ഓഫ് ദ ബോഡി എന്നാണ്. 1 ഡയമെൻഷണൽ മോഷനിൽ സ്പീഡും വെലോസിറ്റിയും സെയിം ആണ്. ഇവിടെ എന്ത് കിട്ടും നമുക്ക്? സ്പീഡ് ഓഫ് ദ ബോഡി റിമെയിൻസ് കോൺസ്റ്റന്റ് വെൻ എപ്പോഴാണ് സ്പീഡ് ഓഫ് ദ ബോഡി റിമെയിൻസ് കോൺസ്റ്റന്റ്? ഈ ഡിസ്റ്റൻസിന്റെ ഇന്റർവെൽസും ടൈമിന്റെ ഇന്റർവെൽസും ഈക്വൽ ഇന്റർവെൽസ് ആവുമ്പോൾ, when the distance and time are in equal intervals, the body undergoes uniform motion. മനസ്സിലായോ? When the distance interval as well as the time interval are equal, the body undergoes uniform motion. ഇനി ഈ കേസിലാണെങ്കിലോ നോക്കൂ, ഡിസ്റ്റൻസ് ഇന്റർവൽ ആർ കോൺസ്റ്റന്റ്. പക്ഷെ എന്തായി? ടൈം ഇന്റർവെല്ലിൽ മാറ്റമുണ്ടായി. ഇറ്റ് ഇസ് എ നോൺ യൂണിഫോം മോഷൻ. അസമചലനം എന്ന് മലയാളത്തിൽ പറയുന്നു. മനസ്സിലായോ? അതേപോലെ ഇവിടെ നോക്കൂ, ഇവിടെ ഡിസ്റ്റൻസിൽ മാത്രമേ മാറ്റുള്ളൂ, ടൈം സെയിം ആണ്. പക്ഷെ എന്തായി? നമുക്ക് ഡിഫറെന്റ് സ്പീഡാണ് കിട്ടുന്നത്. ഇതും എന്താണ്? ദിസ് ഇസ് ഓൾസോ എ നോൺ യൂണിഫോം മോഷൻ. ഇത് സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ക്വസ്റ്റ്യൻസിലൊക്കെ ഉണ്ടാവും a body undergoes a uniform motion എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിന്റെ വെലോസിറ്റി മാറുന്നില്ല എന്നാണ് അർത്ഥം. മനസ്സിലായോ? when a body undergoes a uniform motion it means that velocity does not change, അല്ലെങ്കിൽ speed does not change എന്നാണ് അർത്ഥം. ഇവിടെ എന്താണ്? speed is equal to constant ആണ്. ഓക്കെ, നോക്കൂ എന്താണ് നോൺ യൂണിഫോം സ്പീഡ് എന്ന് പറഞ്ഞാൽ? ഈക്വൽ ഡിസ്റ്റൻസസ് അറ്റ് ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈം ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയുന്നു? യൂണിഫോം സ്പീഡ് അഥവാ സമചലനം എന്ന് പറയുന്നു. ഇനി സ്പീഡ് ചേഞ്ചസ് വിത്ത് ടൈം, അതായത് എന്താണ്? സ്പീഡ് ചേഞ്ചസ് വിത്ത് ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? എയ്തർ ഡിസ്റ്റൻസിന് ഇന്റർവെല് മാറും, അതല്ലാന്നുണ്ടെങ്കിലോ സമയത്തിന് ഇന്റർവെല് മാറും. ഇതിൽ ഏതെങ്കിലും ഒരു ഇന്റർവെല്ലിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ വസ്തുവിന്റെ സ്പീഡ് മാറുന്നു. അതായത് അവിടെ എന്തുണ്ടാവുന്നു? അസമചലനം ഉണ്ടാവുന്നു. മനസ്സിലായോ? സ്പീഡ് എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. ഇറ്റ് ഇസ് എ സ്കെയിലർ ക്വാണ്ടിറ്റി. അതിന്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അത് 4 തരത്തിലാണ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. ഒന്ന് ആവറേജ് സ്പീഡാണ്, ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽ ബൈ ടോട്ടൽ ടൈം ടേക്കൺ. ഇൻസ്റ്റന്റേനിയസ് സ്പീഡ്, ഒരു ഇൻസ്റ്റന്റിൽ സ്പീഡോ മീറ്ററിൽ കാണിക്കുന്ന സ്പീഡാണ് എന്ത്? ഇൻസ്റ്റന്റേനിയസ് സ്പീഡ് എന്ന് പറയുന്നത്. ഒരു ഇൻസ്റ്റന്റിൽ വാഹനം ട്രാവൽ ചെയ്യുന്ന സ്പീഡ്. ഇനി എന്താണ് യൂണിഫോം സ്പീഡ് എന്ന് പറഞ്ഞാൽ? when the interval of distance and the time remain constant, when the interval of distance and the time remain constant, the velocity of the body or the speed of the body remains constant. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? യൂണിഫോം മോഷൻ അല്ലെങ്കിൽ സമചലനം എന്ന് വിളിക്കുന്നു. ഇതിനെപ്പറ്റി നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നന്നായിട്ട് മനസ്സിലാക്കി വയ്ക്കുക എന്താണ് യൂണിഫോം മോഷൻ. ഓക്കെ, ഇനി എന്താണ് നോൺ യൂണിഫോം മോഷൻ എന്ന് പറഞ്ഞാൽ? എന്താണ്? സ്പീഡ് ചേഞ്ചസ് വിത്ത് ടൈം. സ്പീഡ് ചേഞ്ചസ് വിത്ത് ടൈം, അതായത് ഇന്റർവെൽസ് എയ്തർ ഡിസ്റ്റൻസിന് ഇന്റർവെൽ അല്ലെങ്കിൽ ടൈമിന്റെ ഇന്റർവെൽ എന്ത് ചെയ്യും? മാറും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ചേഞ്ച്ഡ് സ്പീഡാണ് കിട്ടുക. അതിന് നമ്മൾ എന്ത് വിളിക്കുന്നു? നോൺ യൂണിഫോം മോഷൻ അല്ലെങ്കിൽ അസമചലനം എന്ന് വിളിക്കുന്നു. കിട്ടിയോ? ക്ലിയർ ആണോ? മനസ്സിലായോ? കിട്ടിയോ? യെസ് ഓർ നോ? യെസ്, ക്ലിയർ ആണ്. ഏതെങ്കിലും ഭാഗം സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ പറയണേ, വീണ്ടും പറയാം. യെസ്, ഓക്കെ. യെസ്. ഇനി എന്താണ് വെലോസിറ്റി? ഇപ്പൊ നമ്മൾ കണ്ടു ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് എന്ത്? സ്പീഡ്. അതേ സാധനം ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആയി കഴിഞ്ഞാൽ എന്തായി? ഇത് വെലോസിറ്റി ആയി. ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആയി കഴിഞ്ഞാൽ എന്തായി? ഇറ്റ് ഗിവ്സ് യു വെലോസിറ്റി. ഡിസ്പ്ലേസ്മെന്റ് ഇസ് എ വെക്ടർ ക്വാണ്ടിറ്റി അല്ലേ? ഡിസ്പ്ലേസ്മെന്റ് ഇസ് എ വെക്ടർ ക്വാണ്ടിറ്റി. വെക്ടർ ആണെന്ന് കാണിക്കാനാണ് വി ഡാഷ് നല്ല കാണിക്കുന്നത്. വെക്ടർ ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. വെറുതെ നിങ്ങളെ തെറ്റിക്കണ്ട. ഡിസ്പ്ലേസ്മെന്റ് ഇസ് എ വെക്ടർ ക്വാണ്ടിറ്റി.
Displacement is a vector quantity, time is a scalar quantity. As displacement is a vector quantity, we get velocity is a vector quantity. Velocity is a vector quantity. It has both magnitude as well as direction. But now, direction of travel is very, very important. Direction of travel important ആയിട്ട് വരുന്നു എവിടെ? വെലോസിറ്റിയുടെ കാര്യത്തിൽ. നമ്മൾ പറഞ്ഞു എന്തെങ്കിലും ഒരു സാധനത്തിന്റെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ എന്ത് പറയും? റേറ്റ് ഓഫ് ചേഞ്ച് എന്ന് പറയും അല്ലെ? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റ് ആണ് എന്തായിട്ട് അറിയപ്പെടുന്നത്? വെലോസിറ്റി എന്ന് അറിയപ്പെടുന്നത്. റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റ് ഇസ് ഗിവൺ ബൈ വെലോസിറ്റി. ഡിസ്റ്റൻസ് ട്രാവൽഡ് പെർ യൂണിറ്റ് ടൈം ഇൻ എ പർട്ടിക്കുലർ ഡയറക്ഷൻ. കണ്ടോ? ഡിസ്റ്റൻസ് ട്രാവൽഡ് പെർ യൂണിറ്റ് ടൈം ഇൻ എ പർട്ടിക്കുലർ ഡയറക്ഷൻ ആണെങ്കിൽ എന്തായി? ഇറ്റ് ഇസ് ഗിവൺ ബൈ വെലോസിറ്റി. കാരണം എന്താണ്? ഡിസ്റ്റൻസ് ട്രാവൽഡ് ഇൻ എ പർട്ടിക്കുലർ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് ഇസ് ഡിസ്പ്ലേസ്മെന്റ്. അതിന്റെ പെർ യൂണിറ്റ് ടൈം, അതായത് എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ്. വി വിൽ ഗെറ്റ് വെലോസിറ്റി. ഓക്കെ, യൂണിറ്റ് എന്താണ് വരിക? സെയിം ആണ്. ഇവിടെ മീറ്റർ ആണ്, ഇവിടെ സെക്കൻഡ് ആണ്. അതുകൊണ്ട് എന്ത് വരുന്നു? മീറ്റർ പെർ സെക്കൻഡ് എന്ന് തന്നെ യൂണിറ്റ് വരുന്നു. അല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഇത് കിലോമീറ്റർ പെർ അവർ. കിട്ടിയോ? വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്പീഡ് തന്നെയാണ് വെലോസിറ്റി. ഇവിടെ എന്തും കൂടി വരുന്നു? ഡയറക്ഷനും കൂടി വരുന്നു എന്നേ ഉള്ളൂ. അപ്പൊ സ്ട്രേറ്റ് ലൈൻ മോഷൻ ആണ്, അല്ലെങ്കിൽ നമ്മൾ അണ്ടർഗോ ചെയ്യുന്ന മോഷൻ വൺ ഡയമെൻഷൻ ആണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? സ്പീഡും വെലോസിറ്റിയും സെയിം ആയിട്ട് കിട്ടും. സ്പീഡിന്റെ വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് സെയിം ആയിരിക്കും. വെലോസിറ്റിക്ക് ഡയറക്ഷൻ ഉണ്ടാവും, സ്പീഡിന്റെ വെലോസിറ്റിയുടെ മാഗ്നിറ്റ്യൂഡ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഇഫ് ദ ബോഡി ഈസ് അണ്ടർഗോയിങ് സ്ട്രേറ്റ് ലൈൻ മോഷൻ, വൺ ഡയമെൻഷനുള്ള മോഷൻ മാത്രമാണെങ്കിൽ. മനസ്സിലായോ? വൺ ഡയമെൻഷനുള്ള മോഷൻ മാത്രമാണെങ്കിൽ ബോഡിക്ക് എന്തായിരിക്കും അവിടെ ഉണ്ടാവുന്ന? എന്തായിരിക്കും? The body will be having same speed as well as same velocity magnitude. Okay ആണോ? Speed and velocity. Distance traveled per unit time in a particular direction നമ്മൾ എന്ത് വിളിക്കുന്നു? വെലോസിറ്റി എന്ന് വിളിക്കുന്നു. Distance traveled per unit time in a particular direction. ഒരു ദിശയിലേക്കുള്ള ദൂരം, അതാണെന്ത്? സ്ഥാനാന്തരം എന്ന് പറയുന്നത്. ഒരേ ദിശയിലേക്കുള്ള ദൂരത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്ഥാനാന്തരം അഥവാ യെസ്, ഡിസ്പ്ലേസ്മെന്റ് സീറോ ആയാൽ വെലോസിറ്റി സീറോ ആണ് ഫൈസി. യെസ്, ഇറ്റ് ഇസ് സീറോ. അതായത് നമ്മുടെ ആദ്യത്തെ കേസ്, നമ്മുടെ വീട് വരച്ചപ്പോൾ നമ്മൾ കണ്ടില്ലേ? വീട്ടിൽ നിന്ന് നമ്മൾ ഓഫീസിലേക്ക് പോയി 2 കിലോമീറ്റർ, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു അല്ലെ? അപ്പൊ നമ്മുടെ വെലോസിറ്റി എത്രയായിരിക്കും? സീറോ ആയിരിക്കും. ബിക്കോസ് ഡിസ്പ്ലേസ്മെന്റ് ഇസ് സീറോ. യെസ്, സ്പീഡ് ക്യാൻ ബി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വെലോസിറ്റി. യെസ്, അതും കറക്റ്റ് ആണ്. കാരണം എന്താണ്? ഡിസ്റ്റൻസ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഡിസ്പ്ലേസ്മെന്റ് ആണ്. സ്പീഡ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വെലോസിറ്റി പ്രൊവൈഡഡ് ദ ടൈം റിമെയിൻസ് കോൺസ്റ്റന്റ്. കേട്ടോ, അങ്ങനെയും കൂടി വേണം ഗൂഗിൾ. സ്പീഡ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വെലോസിറ്റി പ്രൊവൈഡഡ് ദ ടൈം റിമെയിൻസ് കോൺസ്റ്റന്റ്. ടൈം ഇന്റർവൽ റിമെയിൻസ് കോൺസ്റ്റന്റ്. ടൈം ഇന്റർവെല്ലിൽ മാറ്റം ഉണ്ടായാൽ ചിലപ്പോൾ വെലോസിറ്റി സ്പീഡിനേക്കാളും കൂടും. മനസ്സിലായോ? ആ ടൈം ഇന്റർവെൽ റിമെയിൻ കോൺസ്റ്റന്റ് ആണെങ്കിൽ സ്പീഡ് ക്യാൻ ബി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വെലോസിറ്റി. ശരിയാണ്. ഫൈസിക്ക് മനസ്സിലായോ? ഡിസ്പ്ലേസ്മെന്റ് സീറോ ആകുമ്പോൾ വെലോസിറ്റി സീറോ ആയിരിക്കും. പക്ഷെ സ്പീഡ് സീറോ ആവുമോ? ഡിസ്പ്ലേസ്മെന്റ് സീറോ ആയതുകൊണ്ട് സ്പീഡ് സീറോ ആണെന്നുണ്ടോ? ഇല്ല. കാരണം അവിടെ എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക അല്ലെ? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് നമുക്ക് എന്ത് കിട്ടുക? സ്പീഡ് കിട്ടുക. അവിടെ 4 കിലോമീറ്റർ ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യണം? ടൈം ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? സ്പീഡ് കിട്ടും. പക്ഷെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയത് കൊണ്ട് നമ്മുടെ വെലോസിറ്റി എന്താണ്? ആവറേജ് വെലോസിറ്റി എന്ന് പറയുന്നത് സീറോ ആണ്. ഓക്കെ ആണോ? ക്ലിയർ ആയോ? എല്ലാവർക്കും മനസ്സിലായി എന്താ പറഞ്ഞത്? രാവിലെ പറഞ്ഞു, ഉച്ചയ്ക്ക് പറഞ്ഞ എക്സാമ്പിൾ ആണ് ഞാനിപ്പോൾ പറഞ്ഞത് അല്ലെ? രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പോയി ഓഫീസിലേക്ക് 2 കിലോമീറ്റർ പോയി തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്റ്റൻസ് എത്രയാണ്? 4 കിലോമീറ്റർ ആണ്. അപ്പോൾ 4 കിലോമീറ്റർ ബൈ ടൈം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കിട്ടും. പക്ഷേ 4 കിലോമീറ്റർ ബൈ ഡിസ്പ്ലേസ്മെന്റ് എന്താണ്? സീറോ ആണ് അല്ലെ? 2 - 2 ആണ്. അപ്പോൾ സീറോ ആണ്. സോ സീറോ ഡിസ്പ്ലേസ്മെന്റിന്റെ വെലോസിറ്റി എന്തായിരിക്കും? സീറോ ആവും. സ്പീഡ് പോസിറ്റീവ് ആയിരിക്കുമ്പോൾ വെലോസിറ്റി സീറോ ആവുന്ന കണ്ടീഷൻസും ഉണ്ട്. ഓക്കെ.